നമസ്കാരം, എല്ലാവർക്കും സിമീസ് ക്യുസിനിലേക്ക് സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്രിസ്ത്യൻ നാലുമണി കല്യാണത്തിന്റെ ഉച്ചയ്ക്കുള്ള സദ്യയുടെ വിഭവങ്ങളാണ്. അപ്പൊ അതിന്റെ വീഡിയോ ആണ് ഇതിനെ തുടർച്ചയായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഇത് കാണാനായിട്ട് മറക്കരുത്. കാര്യം നല്ലൊരു സദ്യയാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. നല്ല രുചികരമായൊരു സദ്യയാണ്. ഇതിൽ ഞാൻ ഇഞ്ചിക്കറി, തോരൻ, അതുപോലെ തന്നെ കല്യാണ വീട്ടിലെ വെള്ളം ചേർക്കാത്ത മീൻകറി, ചക്ക ചേർത്ത മോരുകറി അഥവാ പുളിശ്ശേരി, ഇത്രയാണ് നമ്മളിപ്പോൾ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് കല്യാണ വീട്ടിലെ തേങ്ങ അരച്ച മീൻകറിയാണ്. അപ്പോൾ നമുക്ക് തേങ്ങ അരച്ച മീൻകറി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. തേങ്ങ അരച്ച മീൻകറി ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു മൂന്ന് വലിയ കഷ്ണം കുടംപുളി കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കഷ്ണം ഇതിലിങ്ങനെ ചെറുതായിട്ടുണ്ട്, രണ്ടായിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് അല്പം ചൂടുവെള്ളം ഒഴിച്ച് ഇടാം, ചെറു ചൂടുവെള്ളം. അപ്പോൾ കഴുകി വൃത്തിയാക്കിയതാണ്, നന്നായിട്ട് കറിയൊക്കെ കളഞ്ഞു. നമുക്കിതിലേക്കൊരു അല്പം ചൂടുവെള്ളം ഒഴിച്ച് കുതിരാനിടാം. അപ്പോൾ പുളി നന്നായിട്ട് ഇറങ്ങും. കുടംപുളി എപ്പോഴും കഴുകി ഒരു അല്പസമയം വെള്ളത്തിലിടണം, അപ്പോഴാണ് മീൻകറിയിൽ നന്നായിട്ട് ആ പുളിയൊക്കെ ഇറങ്ങത്തുള്ളൂ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, നമുക്ക് ബാക്കിയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഒന്നേകാൾക്കപ്പം തേങ്ങ ഇപ്പോൾ ഇതിലേക്ക് ഇട്ടിരിക്കുകയാണ് മിക്സിയുടെ ജാറിൽ. നമ്മളതിലേക്കൊരു 5 ചുവന്നുള്ളി അരിഞ്ഞിടണം. 2 ടേബിൾ സ്പൂൺ ഫുള്ള് കാശ്മീരി ചില്ലി പൗഡർ എടുത്തു. 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതിപ്പോൾ നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കണം. വെള്ളം ചേർത്ത് ഇപ്പം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ബാക്കിയൊക്കെ തയ്യാറാക്കാം. ഇതല്പം വെളിച്ചെണ്ണ ഒഴിക്കുക, 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പം എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ 1/2 ടീസ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് അതിടാണ്. 1/5 പച്ചമുളക് ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒന്ന് വഴറ്റിയാൽ മതി, ഒരുപാട് അങ്ങോട്ട് വഴറ്റിയെടുക്കണ്ട. ഒരു തക്കാളി ഇതുപോലെ അരിഞ്ഞെടുത്ത് കൊടുക്കുന്നുണ്ട്. അരച്ച് വെച്ച അരപ്പ് ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഒരു ടീസ്പൂൺ ഉപ്പിടാണ്. ഇപ്പം നമ്മൾ വെള്ളത്തിലിട്ട പുളി ഇപ്പം ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. അതുപോലെ ആ കുതിർന്ന വെള്ളവും ഇതിലേക്ക് ഒഴിക്കണം. തിളയ്ക്കണം നന്നായിട്ട്. ചെറിയ തീയിൽ വെച്ചിട്ട് തിളയ്ക്കുമ്പോൾ മൂടി മാറ്റിയാൽ മതി. ഇപ്പോൾ നമ്മൾ ചേർത്ത തക്കാളിയുടെയും കുടംപുളിയുടെയൊക്കെ പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങി. അപ്പോൾ നമുക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ച മീൻ ഇപ്പോൾ ഇതിലേക്ക് ചേർക്കാം. ഞാൻ 9 പീസ് മീനാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ എടുത്തത് മാന്തലാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീൻ എടുക്കാം കേട്ടോ, നെയ് മീനോ ഒക്കെ എടുക്കാം നിങ്ങൾക്ക്. സാധാരണ നമ്മൾ കല്യാണത്തിന് തയ്യാറാക്കുമ്പോൾ കുറച്ച് വലിയ മീനാണ് എടുക്കുന്നത്, മത്തിയൊക്കെ ഒഴിവാക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾ മാന്തലോ നെയ് മീനോ ഒക്കെ എടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ്. തിളച്ചു അടങ്ങി, നമ്മൾ ഇട്ടപ്പോൾ തന്നെ തിളച്ചു അടങ്ങി. ഞാൻ ഒരു തണ്ട കറിവേപ്പില കൂടിടാണ്, ഒന്ന് മൂടി വയ്ക്കാം നമുക്ക്. അപ്പം മീൻ നന്നായിട്ട് തിളച്ചു അടങ്ങി. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം, ഒന്ന് മൂടി വെച്ചിട്ട്. അപ്പം നന്നായിട്ട് തിളച്ചു അടങ്ങി. അപ്പം നമുക്ക് ഇത് ലോ ഫ്ലെയിമിലേക്ക് വെക്കാം. ഇനി ഒന്നുകൂടെ ഒന്ന് കുറുകി വരണം, ഇത്രയേ ഉള്ളൂ.
ചെറുതായിട്ടൊന്ന് കുറുകണം. ഇപ്പം കറിയുടെ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞു, മീനെല്ലാം നന്നായിട്ട് വന്നു, ഉപ്പും പുളിയെല്ലാം നന്നായിട്ടുണ്ട്, എല്ലാം നല്ല പാകത്തിനാണ്. അപ്പം നമ്മുടെ കിസ്സിൻ 4 മണി കല്യാണത്തിൽ ഉച്ചയ്ക്കുള്ള ഊണ് ആ സദ്യയാണ് തയ്യാറാക്കുന്നത്. അപ്പം അതിനുള്ള മീൻ കറിയാണ് ഇപ്പോൾ ചെയ്തത്. നമ്മൾ സാധാരണ ചെയ്യുന്ന മുളകിൻ്റെ അരച്ച മീൻ കറിയേക്കാളും ഡിഫറൻറ്റാണിത്, പക്ഷെ രുചികരവുമാണ്, നല്ല രുചിയുള്ള കറിയാണ്. ഇപ്പം കറിയിൽ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞു, നല്ല നല്ല കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. നമുക്കിത് ഇറക്കാം. ഇനി ഇതിൽ നമുക്ക് താളിച്ചൊഴിക്കണം. അപ്പം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇപ്പം വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്, നമുക്ക് മീൻ കറിയിൽ താളിച്ചൊഴിക്കാനാണ്. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഒരല്പം കടുക് ഇടുകയാണ്. അപ്പം കടുക് ഒന്ന് പൊട്ടിയിട്ടുണ്ട്. ഞാൻ 3 ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞത് ഇടാണ്. 3 ഉണക്കമുളക്, 1 തണ്ട് കറിവേപ്പില. അപ്പം നമ്മുടെ രുചികരമായ കല്യാണ വീട്ടിലെ തേങ്ങ അരച്ച മീൻ കറി റെഡിയായിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി തുടർച്ചയായിട്ട് ഇതിൻ്റെ ബാക്കി 1-2 വീഡിയോ കൂടെ നമുക്ക് പോസ്റ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ എല്ലാവരും അത് കാണാനും മറക്കരുത്. അപ്പം നല്ല റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.